ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അതീവായ ഭാരവും വേദനകളും അതിനകത്തുണ്ട്. മക്കളെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവാത്ത ദുഃഖങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. സഹോദരിമാരും കുടുംബത്തിലുള്ള എല്ലാവർക്കും അത്തരത്തിലുള്ളതായ ഒരു ദുഃഖത്തിന്റെ ഒരു അനുഭവമാണുള്ളത്. എന്നാൽ ദൈവവിധിയുടെ മുമ്പിൽ നമുക്ക് ആർക്കും ഒന്നിനെയും തടഞ്ഞു നിർത്താനായിട്ട് ഒക്കുകയില്ല. ദൈവത്തിന്റെ വിധിയുടെ മുമ്പിൽ പൂർണ്ണ മനസ്സോടെ തലകുനിക്കുവാനേ നമുക്ക് ഇടയാകാവൂ. ഒരു കുടുംബ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിന്റെ നാഥനങ്ങളുടെ നിലയിൽ ചിന്തിക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾക്ക് ഈ നേതൃത്വം കൊടുക്കുന്നയാളാണ്. ആ കുടുംബത്തിൻ്റെതായിരിക്കുന്ന ക്രമീകരണങ്ങളിൽ ഒരു മൂന്നിലൊന്ന് ആയിട്ടുള്ളൂ, ഇനിയും മൂന്നിലുണ്ട് കിടക്കുകയാണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ധാരാളം മക്കളുടെ കാര്യങ്ങൾ എല്ലാം ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ കടമയും കർത്തവ്യത്തിലും പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അവയൊക്കെ വേണ്ട നിൽക്കെ ദൈവം വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു കാര്യം സൂക്ഷ്മതയുടെ വിശ്വാസത്തിന്റെ കണ്ണിൽ കൂടി കാണാൻ സാധിക്കുന്നത് പ്രിയപ്പെട്ട അമ്മയോടും ഭാര്യയോടും കുഞ്ഞുങ്ങളോടും കുടുംബത്തിലുള്ളവരോടും ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു കാര്യം. ഈ പ്രിയപ്പെട്ട ദാസിന്റെ ആശ്രിതർ മാത്രമേ ഭൂമിയിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ദാസിന്റെ വേർപാട് നിമിഷമായിട്ടുള്ള ഈ ദുഃഖത്തിന്റെ അവനെക്കുറിച്ച് വിടവുകളും ഈ ഭവനത്തിന്റേതായ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റുവാനായി മതിയായവനായി ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ആയുസ് വെച്ചിരിക്കുന്ന ദൈവം ആയുസിന്റെ കാലാവധി വരെയും ഭൗമിയിലെ കാര്യങ്ങളുടെ നമ്മുടെ മേൽ കർത്തൃത്വം നടത്തുകയും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും സ്നേഹത്തോടെ പരിപാലിക്കുകയും ചെയ്ത അനുഭവമുണ്ട്. ഈ കുടുംബത്തിൽ ദാസൻ വേർപെട്ടു പോയപ്പോൾ ഈ ദാസൻ നിയുദ്ധമായി കുടുംബത്തിൽ നിറക്കേണ്ടുന്ന സകല കാര്യങ്ങളിലും ദൈവത്തിന്റെ നേരിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവും. ആശ്വസിപ്പിക്കുവാൻ ദൈവ സാന്നിധ്യം ഉണ്ടാവും. ഇവിടെ നിറക്കേണ്ടുന്ന എല്ലാ ഭാവി കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ തക്ക വേണം, ക്രമീകരിക്കുവാൻ തക്ക വേണം, നിവർത്തിക്കുവാൻ തക്ക വേണം. തന്റെ ദാസനെ വിളിച്ചു എന്നുള്ളത് കൊണ്ട് ദൈവത്തിന്റെ ഇടപെടലുകൾ വളരെ ശക്തമായി കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തളരേണ്ട, വിഷമിക്കുകയും വേണ്ട. ദൈവത്തിന്റെ വരങ്ങളിൽ നമ്മളെ സമർപ്പിക്കുക, ഈ ദാസനെ സമർപ്പിക്കുക. ഈ വേർപാടിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ദൈവവരങ്ങളിൽ ആണ്. അതുകൊണ്ട് ദൈവമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളെയും ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് കുടുംബത്തോട്, പ്രിയപ്പെട്ടവരോട്, അമ്മയോട്, ഭാര്യയോട്, കുഞ്ഞുങ്ങളോട്, സഹോദരികളോട്, മറ്റേ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരോടായി അപേക്ഷിക്കുവാനായിട്ടുള്ളത് കർത്താവിന്റെ ഹിതം എന്നുള്ള തരത്തിൽ നമ്മൾ അവന്റെ മുമ്പിൽ തലകളെ വണക്കുകയും ഈ തിരുഹിതം മാനിക്കുകയും ചെയ്യുക. ദൈവത്തിന്റെ വിശുദ്ധമായ കരങ്ങൾ സഹായിക്കുവാനും ദൈവത്തിന്റെ വിശുദ്ധമായ അനുഭവങ്ങൾ വഴിതെടുത്തുവാനും ദൈവത്തിന്റെ വിശുദ്ധമായ ഇടപെടലുകൾ ഈ കുടുംബത്തിന്റെ ഭദ്രതയ്ക്കും സംരക്ഷണയ്ക്കും വളർച്ചയ്ക്കുമായി കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളത് പ്രത്യേകമായി നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വേർപാട് ദുഃഖകരമാണ്. യേശുഡംബരാൻ 33 വയസ്സ് വരെ ആകുന്ന ജീവിതാൻ ദൈവമായിരുന്നിട്ടു പോലും സാധിച്ചിട്ടുള്ളൂ ആ വേർപാടിന് മുമ്പേ ചെയ്തു തീർക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വ്യഗ്രതയോടെ സൂക്ഷ്മതയോടെ കർത്താവ് നിറവേറ്റി. ദൈവമേ സകലവും നിറവേറിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രൂശിൽ വെച്ച് തന്റെ ആത്മാവിനെ ഫലമേൽപ്പിച്ചു. ഇവിടെ ഈ ദാസനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കുമ്പോൾ ഊർജസ്വരനായ ഒരാളായിരുന്നു അത്. ദൈവവിശ്വാസത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ, സഭാ ജീവിതത്തിൽ, ഇടവ ജീവിതത്തിൽ പ്രതിഫലിപ്പിച്ചിട്ടുള്ള ഒരാളുമായിരുന്നു. ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ദൈവമുമ്പാകവെന്ന് ആരാധിക്കുക എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ശുഷ്കാന്തിയോടെ, ഉത്സാഹത്തോടെ, ദൈവസ്നേഹത്തിന്റെ ബലത്തോടെ, ദൈവത്തോടുള്ളതായ സംസർഗത്തിന്റെ ശക്തിയോടെ ആരാധനയുടെ പങ്കാളിത്തം അതി ശ്രേഷ്ഠമായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയും ദേവാലയത്തിൽ വന്ന് ആരാധിച്ചു. ആരാധനയിൽ എനിക്ക് പ്രത്യേകമായി ശ്രദ്ധപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ആരാധനകൾ കൈകുത്താൻ വന്ന സമയത്ത് പതിവിനതീതമായി എന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. സാധാരണഗതിയിലെ പ്രകാരം ഇല്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നോട്ടം എന്നെ വളരെയേറെ സ്പർശിച്ചു. മരണവാർത്ത അറിഞ്ഞ അവസരത്തിൽ ഞാൻ പലരോടായിട്ട് പറയുകയും ചെയ്തു. മുൻകൂട്ടി അറിവോ ഒന്നുമില്ലെങ്കിൽ പോലും, യാദൃശ്യമാണെങ്കിൽ പോലും അത് യാത്ര പറയുന്നത് തുല്യമായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുകയാണ്. ദൈവത്തോടുള്ളതായ വളരെ ബന്ധം ശക്തമായി കാത്തുസൂക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനേക കാര്യങ്ങൾ നിർവഹിക്കുവാനുമുണ്ട്. ജീവിച്ച സമയത്ത് ദൈവത്തെ നോക്കി ജീവിച്ചു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തോട് ദൈവം സമൃദ്ധമായി കരുണ കാണിക്കും. അദ്ദേഹത്തിന്റെ വേർപാട് നിമിത്തം തേക്കാനാവാത്ത സകല
ولكن هناك اشياء تتطور في المدينه التي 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 تتطور
ഉത്സവം നൽകുവാനായിട്ടുള്ള അവസരമാണ്. സമാധാനത്തോടെ അന്ത്യജപനം നൽകണം. അന്ത്യജപനം കൊടുക്കാൻ ഉള്ളവർ ഒഴിച്ച് ബാക്കി പന്തൽ നിൽക്കുന്ന എല്ലാവരും പുറത്തേക്ക് സമയം ഇറങ്ങണമെന്ന് ഓർപ്പിക്കുന്നു. സ്ത്രീകളോട് പ്രത്യേകം ഓർപ്പിക്കുക, അഭാവം നല്ല തിരക്കാണ്. അതുകൊണ്ട് അന്ത്യജപനം കൊടുക്കാനുള്ളവർ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാവരും ദയവായിട്ട് പുറത്തേക്ക് ഇറങ്ങി റോഡിലെ ലൈനായിട്ട് നിൽക്കണം എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. മരക്കുറിശ് എടുത്ത് ഏറ്റവും മുമ്പിലായിട്ട് പിടിക്കണം എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. മരണത്തിൻ ദൂതൻ പിറകെ വന്നപ്പോൾ ചുറ്റും പാർത്തെ തുണ ചെയ്യുവാൻ വന്നില്ലാരും കിളിക്കൂട്ടും നോർക്കായി വെളിവാകും സങ്കടപൂർവം ഭുവന നിവാസികളെ ശുഭമൊരുവാനിടുവേ ലോകമയന്മാർക്കില്ല ഗുണം കാലം മൂലം പോകുന്നേ നൽകാൻ എന്റെ കണക്കല്ല സന്നിധിയിൽ വൈരൂപ്യം സുമുഖ കേകും മൃതിയെ തീ സ്നേഹിതനോടു മോദി പോരേക്കേദീപിക്കും. പന്തലകത്ത് നിൽക്കുന്ന ആളുകൾ നിങ്ങളെ സ്നേഹത്തോടെ നിങ്ങളോട് ഉറപ്പിക്കുന്ന കാര്യം നിങ്ങൾ സഹകരിക്കണം. ഈ രണ്ടു വശത്തു നിന്നും ചുംബനം നൽകാൻ വന്നാൽ അതിന് സാധിക്കുകയില്ല, ചുംബനോട് മാറാൻ ഇടയില്ല. അതുകൊണ്ട് പൊതുവിൽ പടിഞ്ഞാറ് വശത്തു നിന്ന് വരുന്ന ആളുകൾ എത്തി ചുംബനോട് കിഴക്കോട്ട് മാറണം. വസ്ത്രമുയർപ്പി ചാർത്തിയിടും പുണ്യാൽ പാക്ക
വത്സലരെ സത്യം അയമാറിയിടുന്നേ കഠിന ഭയത്താൽ എന്നകതാരിളകീടുന്നോ ജഗതീരക്ഷകനാം മശിഹ നൃപനന്റെ ഇവിടെ സ്നേഹത്തോട് ഓർപ്പിക്കുന്ന ഒരിക്കൽ കൂടി ദയവായിട്ട് അന്ത്യജപനം കൊടുത്ത് കഴിഞ്ഞു എല്ലാവരും അതിലെ പുഴയിലേക്ക് ഇപ്പോൾ ഇറങ്ങണമെന്ന് ഓർപ്പിക്കുന്നു. Thank you.
ஆமென்.